സലാം അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുഹിബ്ബീങ്ങളെ, ഇന്ന് നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രാധാന്യമേറിയ, വളരെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന മഹാന്മാർ പാടിയ ഒരു ബൈത്താണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. മഹാന്മാർ പാടുന്നത് കാണാം. വഖം മിൻ ഫത യുംസി വ യുസ്ബിഹു ആമിന വഖദ് മുസ്ജത് അക്ഫാനുഹു വഹുവ ലാ യദരി. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്, വഖം മിൻ ഫത, എത്രയെത്രയോ ബാല്യക്കാരുണ്ട്, യുംസി വ യുസ്ബിഹു ആമിന, അവർ സ്വബഹിയാകുന്നുണ്ട്, അവർ വൈകുന്നേരം അവരുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ആമിനൻ, വളരെ നിർഭയമായി, ഒരു പേടിയുമില്ലാതെ അവരിങ്ങനെ ജീവിക്കുന്നുണ്ട്. പക്ഷേ വഖദ് മുസ്ജത് അക്ഫാനുഹു, അവർക്കുള്ള കഫൻ പുടവൽ നെയ്യപ്പെട്ടിട്ടുണ്ട്. വഹുവലായതിരി, ആ വിഷയം അവർക്കറിയില്ല. അല്ലാത്തൊരു ബൈത്ത് തന്നെയാണ്. നാം ഇത് ചിന്തിച്ചാലേ നമ്മളെ എത്രയോ ദിവസത്തിലേക്ക് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ബൈത്താണ്. എന്താ ഈ ബൈത്തിൽ പറഞ്ഞതിൻ്റെ ആശയം? നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ചിന്തയാണ്, എനിക്ക് നല്ല ആഫിയത്തുണ്ട്, നല്ല ആരോഗ്യമുണ്ട്, നല്ല സമ്പത്തുണ്ട്, ഞാൻ ഇവിടെ ഈ ഭൂമിലോകത്ത് ഇനി കുറേ കാലം ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വളരെ ധൈര്യത്തോടുകൂടെ നാം ഇങ്ങനെ ജീവിക്കുകയാണ്. ഒരു ഭയവുമില്ല, ഒരു പേടിയുമില്ല. പക്ഷേ എൻ്റെ കഫൻ പട അതാ അവിടെ നെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻ്റെ പീടികയിൽ നമ്മുടെ കഫൻ പട എത്തിയിട്ടുണ്ട്. വന്നിരിക്കലോ ആ വീട്, ആ കടക്കാരൻ അടുത്തതായിട്ട് കഫൻ പട അവൻ വിൽക്കുന്നത് അത് നമ്മുടെ കഫൻ പടയായിരിക്കാം എന്നത് നാം ചിന്തിച്ചിട്ടുണ്ടോ? നാം ചിന്തിക്കുന്നത് എനിക്ക് വയസ്സായിട്ടില്ലല്ലോ, ഇനിയും ഞാൻ മരിക്കണമെങ്കിൽ ഇനിയും ഒരു 50-60 കൊല്ലം ഇനിയും എനിക്ക് ഇല്ലേ, ഒരു 100 കൊല്ലം ആവുമ്പോഴേക്കല്ലേ ഞാൻ മരിക്കുക, ഇപ്പൊ എങ്ങനെയാ മരിക്കുക, അതൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ്. പക്ഷേ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഞാൻ മരണപ്പെടുന്നുണ്ട് എന്നതിനൊക്കെ സൂചിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും തയ്യാറായിട്ടുണ്ട്. പള്ളിക്കാട്ടിലെ ഖബറിസ്ഥാന് അതിന് അവിടെയുള്ള സ്ഥലങ്ങൾ തയ്യാറായിട്ടുണ്ട്. നമുക്കുള്ള കഫൻ ഫടയെ തയ്യാറായിട്ടുണ്ട്, എല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളെ ഈ ശ്വാസം ഒന്ന് നിന്നാൽ തീർന്നു. വല്ലാത്തൊരു ബൈത്താണ് മഹാന്മാർ പാടി നമ്മെ ബോധ്യപ്പെടുത്തി ഉപദേശിച്ച ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ബൈത്താണ്. നാം എന്നും ചിന്തിക്കുന്നവരാവുക. അള്ളാഹുവിനെ മറന്നുകൊണ്ട്, മരണം മറന്നുകൊണ്ട് ഒരിക്കലും നാം ചിന്തിക്കാൻ പാടില്ല, ഒരിക്കലും നാം ജീവിക്കാൻ പാടില്ല. നമ്മളെ കൊണ്ട് എന്നും അള്ളാഹുവിന് പേടിയുണ്ടാകണം. നാം എന്നും ചിന്തിക്കണം, അള്ളാഹു എപ്പോഴോ ഏത് സമയത്തോ ഞാൻ മരിക്കുന്നത് എന്ന് പറയാൻ പറ്റൂല. എൻ്റെ കഫൻ പട വീട്ടിൽ കടയിൽ എത്തിയിട്ടുണ്ട്, എല്ലാ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഇപ്പൊ തന്നെ നാളെ തന്നെ മരിക്കാൻ സാധ്യതയുള്ളവനുള്ള ആ ഭയത്തോടു കൂടിയായിരിക്കണം നമ്മുടെ ജീവിതം. മറ്റൊരു സ്ഥലത്ത് മഹാന്മാർ പറയുന്നത് കാണാം, നഹാറൂക ബക്താരുൻ വലൈലൂക നഈമു വഐശൂക യാ മിസ്കീനു ഐശുൽ ബഹായിമി. നഹാറൂക ബക്താരുൻ, നമ്മളെ ജീവിതം കാണിച്ചുകൊണ്ട് മഹാന്മാർ പറയാണ്, നഹാറൂക ബക്താരുൻ, നിന്റെ പകൽ സമയം അത് വെറുതെ ഇങ്ങനെ അനാവശ്യമായി തീർന്നു പോയി. വലൈലൂക നഈമുൻ, നിന്റെ രാത്രി സമയമാണെങ്കിലോ, പകലേതായാലും അങ്ങനെ നഷ്ടപ്പെട്ടു, ഇനി രാത്രി എന്തെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടോ? ആ രാത്രി ഇങ്ങനെ ഉറങ്ങിത്തീർത്തു. നിന്റെ ജീവിതം പറയുന്നത്, വായിഷൂക്ക നിന്റെ ജീവിതം എന്ന് പറയുന്നത്, യാ മിസ്കീനു, ഓ മിസ്കീനെ, നീയാണ് ഏറ്റവും വലിയ മിസ്കീന്, പണമില്ലാത്തവനല്ല, ആഹ്റത്തിലേക്കുള്ള സമ്പാദ്യമില്ലാത്തവനാണ് മിസ്കീന്. മഹാന്മാർ വിളിച്ചുകൊണ്ട് പറയാണ്, നിന്റെ ജീവിതം ഐശുൽ ബഹായിമി, മൃഗങ്ങൾക്കുള്ള ജീവിതം പോലെയാണ് എൻ്റെ ജീവിതം. മൃഗങ്ങൾ അതുപോലെ തന്നെയല്ലേ, പകൽ സമയം ഇങ്ങനെ തിന്ന് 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 അവരുടെ ജീവിതങ്ങൾ അവർ ഇങ്ങനെ തീർക്കുകയാണ്. അവർക്കുള്ള ലക്ഷ്യം അത് തന്നെയുള്ളൂ. പക്ഷേ നാം അങ്ങനെയല്ലല്ലോ, നമ്മുടെ ജീവിതം പകൽ സമയം വെറുതെ നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ ദുന്യാവിന് വേണ്ടി നെറ്റോട്ടം ഓടി. ആ രാത്രി സമയത്തോ വലൈലൂക്കന ഇമു, രാത്രി സമയത്ത് ഇങ്ങനെ ഉറങ്ങിത്തിരുത്തു. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം വഐശുൽ ബഹായിമി, അതൊരു മൃഗത്തിൻ്റെ ജീവിതം പോലെ ആയിത്തീരും നമ്മളെ ജീവിതമെന്ന് മഹാന്മാരെ നമ്മെ രേഖപ്പെടുത്തുകയാണ്, നമ്മെ പഠിപ്പിക്കുകയാണ്.
വളരെ ചിന്തിപ്പിക്കുന്ന രണ്ട് ബൈറ്റുകളാണ് ഇന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ ജീവിതം വളരെ മോശപ്പെട്ടതാണ്. നാം ഒന്നും ചിന്തിക്കാതെ പോയാൽ, ഈ രീതിയിൽ നാം പോയാൽ നമ്മുടെ ജീവിതത്തിലേക്ക് യാതൊരു അർത്ഥമില്ല എന്ന് ചിന്തിപ്പിക്കുന്ന ഒരു ബൈറ്റും, മറ്റൊരു ബൈറ്റ്, ഒരിക്കലും മരണത്തിന് മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം നീ നടക്കരുതേ. നിന്റെ എല്ലാ കാര്യങ്ങളും, നീ മരിക്കാനുള്ള കാരണമാകുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ തയ്യാറായിട്ടുണ്ട്. നീ ഇന്ന് മരിക്കും അല്ലെങ്കിൽ നാളെ മരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇനി കുറേ കാലം ഞാൻ ഇവിടെ ജീവിക്കുമെന്നുള്ള ഇബിലീസ് തരുന്ന ആ ധൈര്യത്തോടുകൂടെ നീ ഒരിക്കലും നടന്നു പോകരുതേ. ആ കിബറോടുകൂടെ നീ നടന്നു പോകരുതേ. എത്ര ആൾക്കാരാണ് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്. നമ്മളിടയിൽ തന്നെ എത്രയോ വയസ്സുള്ള ആൾക്കാരുണ്ട്, ഇന്ന് മരിക്കും, ഈ സമയത്ത് മരിക്കുമെന്ന് പറഞ്ഞ് രോഗത്തിലായിട്ട് ഇരിക്കുന്ന എത്രയോ വയസ്സന്മാരുണ്ട്. പക്ഷേ അവരിതുവരെ മരിച്ചിട്ടില്ല. അവരെത്രയോ കാലം അവരിങ്ങനെ ജീവിക്കുകയാണ്. അവർ രോഗത്തിൻ്റെയായിട്ട് ഇങ്ങനെ അവർ, നാം ചിന്തിക്കുക അവർ ഇന്ന് മരിച്ചു പോകും, ഇന്ന് മരിച്ചു, ഇന്ന് അദ്ദേഹത്തിൻ്റെ മരണമാകുമെന്ന് നാം ചിന്തിക്കുക. പക്ഷേ അത്രക്കാർ മരണപ്പെട്ടു പോകുന്നില്ല. അതേ സമയത്ത് ഞാൻ ഇനൊരു 10 കൊല്ലം, ഞാൻ ഇനൊരു 50 കൊല്ലം, ഇനൊരു 60 കൊല്ലം, അല്ല ഇനൊരു 100 കൊല്ലം ഞാൻ ജീവിക്കുമെന്നുള്ള സ്വയം ചിന്തിച്ചുകൊണ്ട് ആ ധൈര്യത്തോടുകൂടെ, ആ കിബറോടുകൂടെ നല്ല കട്ടിയുള്ള ബാല്യക്കാരൊക്കെ പെട്ടെന്ന് അവിടെ നിന്ന് മരണപ്പെട്ടു പോവുകയാണ്. ഇതൊക്കെ നമ്മുടെ അനുഭവങ്ങളാണ്, നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ കൂട്ടുകാരുടെ അനുഭവങ്ങളാണ്. നാളത്തെ ദിവസത്തിന്റെ അനുഭവം, മറ്റുള്ളവർക്കുള്ള അനുഭവം, അത് നമ്മളെ കാണിച്ചുകൊണ്ടായിരിക്കാം. ഇന്നലെ മരിച്ചതുപോലെ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച മരിച്ചതുപോലെ നാളെ നമ്മളായിരിക്കൂലേ. എന്ത് ഉറപ്പാണ് നമ്മൾക്കുള്ളത്? ഒരു ഉറപ്പ് നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് നാം വളരെ ചിന്തയോടുകൂടെ മഹാന്മാർ പഠിപ്പിച്ചേർന്ന ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ നമ്മളെ മനസ്സിലേക്ക് കയറ്റിക്കൊണ്ട് അള്ളാഹുവിന്റെ ചിന്തയിലായി നാം ദുനിയാവിന്റെ വേണ്ടി, അതിനുവേണ്ടി അധ്വാനിക്കൊക്കെയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അള്ളാഹുവെ എന്നെ പൊരുത്തപ്പെടണേ, അള്ളാഹുവെ എന്നെ സ്വീകരിക്കണേ എന്നുള്ള ചിന്തയിലായിട്ട് ആ റൂട്ടിലൂടെ കൂടെ നാം പോയില്ലെങ്കിൽ തീർച്ചയായും നാം ഖേദിച്ചു പോകും. മരണപ്പെട്ടതിൻ്റെ ശേഷം ഈ ദുനിയാവിൽ നമുക്ക് എന്തു സംഭവിച്ചാലും നമ്മുടെ കൂടെ എന്തില്ലെങ്കിലും നമ്മളെ കാണാനും സമാധാനപ്പെടുത്താനും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാകും. പക്ഷേ മരണത്തിൻ്റെ ശേഷം നാം എന്തായി എന്ന് പോലും നമ്മളെ തിരിഞ്ഞു നോക്കാൻ വരാറുമില്ല. നമ്മളും നമ്മുടെ അഅമാലുകളല്ലാതെ വേറൊന്നുമില്ല. അള്ളാഹു നമ്മെ കാക്കട്ടെ. അള്ളാഹുക്ക് നമുക്ക് നല്ലൊരു ചിന്ത ഇട്ട് തന്ന് നല്ലൊരു വഴിയിലാക്കി അള്ളാഹു നമ്മെ കൊണ്ടുപോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.